സിലാ വീൻതിയിലിടിക്കാം നെൽക്കതിർ പെറുക്കുന്ന പെൺകുട്ടികൾ. ഖാലി ഖേത്ത് മേം ലഡ്കിയാം ക്യോ ആത്തി ഹോഗി. ഒഴിഞ്ഞ വയലുകളിൽ പെൺകുട്ടികൾ എന്തിനാവാം വന്നിരിക്കുന്നത്? ധാൻ കി കട്ടായി കെ ബാദ് ഖേതോ മേ സിലാ ബിൻനെ കെ ലിയെ ലഡ്കിയാം ആത്തി ഹേ. ഇസ്സെ ഉന്ഹേं ശായദ് ഏക് വക്ത് കെ ലിയെ ബാത് മിൽ ജായേഗ. കൊയ്ത്തിനു ശേഷം പെൺകുട്ടികൾ നെൽക്കതിരുകൾ പെറുക്കിയെടുക്കുവാൻ വേണ്ടിയാണ് വരുന്നത്. ചിലപ്പോൾ അവർക്കൊരു നേരത്തെ ചോറ് ഇതിലൂടെ കിട്ടും. ധാൻ കി പഹചാൻ കി ക്ഷമത ലഡ്കിയോं കോ കൈസെ മിലി ഹോഗി. നെല്ല് തിരിച്ചറിയാനുള്ള കഴിവ് പെൺകുട്ടികൾക്ക് എങ്ങനെ കിട്ടിയിരിക്കും? धान की रंग और खुशबू से पहचानने की क्षमता अपने अनुभवों से लड़कियों की मिली होगी. നെല്ലിനെ നിറവും മണവും കൊണ്ട് തിരിച്ചറിയാനുള്ള കഴിവ് അവരുടെ അനുഭവങ്ങളിലൂടെ ലഭിച്ചതാവാം. ഷായദ് ഉൻകി മാവി ഇസി പ്രകാർ സിലാ ബിൻ രഹി ഹോഗി. ഒരുപക്ഷെ ഈ കുട്ടികളുടെ അമ്മമാരും ഇതുപോലെ കതിരുകൾ പെറുക്കിയെടുത്ത് ജീവിച്ചിരിക്കാം. पीली धूप में उनकी हंसी गुनगुनाहट. इस पंक्तियों में लड़कियों के जीवन से क्या संबंध है? മഞ്ഞ വെയിലിൽ അവരുടെ ചിരിയും മൂളിപ്പാട്ടും. ഈ വരികളിൽ പെൺകുട്ടികളുടെ ജീവിതവുമായി എന്താണ് ബന്ധമുള്ളത്? दोपहर की पीली धूप लड़कियों की जिंदगी के तीखापन की ओर संकेत है. धूप में भी वे हंसती है, गुनगुनाती भी है. वे एक वक्त की रोटी के लिए कठिन धूप में काम करती है. ഉച്ചസമയത്തെ മഞ്ഞ വെയിൽ പെൺകുട്ടികളുടെ ജീവിതത്തിൻ്റെ കൈപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. വെയിലിലും അവർ പുഞ്ചിരിക്കുകയും മൂളിപ്പാട്ട് പാടുകയും ചെയ്യുന്നു. അവർ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കൊടും വെയിലിൽ ജോലി ചെയ്യുകയാണ്. जल पंखियों के चोच मरने और लड़कियों की सिला बिनाने में क्या संबंध है? ജലപക്ഷികളുടെ കൊത്തലും പെൺകുട്ടികളുടെ നെൽക്കതിർ പെറുക്കലും തമ്മിൽ എന്ത് ബന്ധമാണ്? जल पंखियाँ झूठ में आकर अपने चोंच मारकर खाना तलाश करती है. वैसे ही सिला बिनने वाली लड़कियाँ भी झूठ में आकर खेत खेत पर सिला बिनती है. वे हंसती है और गुनगुनाती है. कवि कहते हैं कि जल पक्षियों के उड़ जाने के बाद देर तक उनका संगीत गीतों में भरा रहता है. वैसे ही इन लड़कियों की हंसी मजाक और गुनगुनाहट भी देर तक गाली गीतों में भरा रहता है. ജലപക്ഷികൾ കൂട്ടമായി വന്ന് കൊത്തിപ്പെറുക്കി ഭക്ഷണം തേടുന്നു. അതുപോലെ നെൽക്കതിർ പെറുക്കുന്ന പെൺകുട്ടികളും വയലുകൾ തോറും കതിരുകൾ പെറുക്കുന്നു. അവർ ചിരിക്കുകയും മൂളിപ്പാട്ട് പാടുകയും ചെയ്യുന്നു. ജലപക്ഷികൾ പറന്നുപോയി കഴിഞ്ഞാലും അവയുടെ സംഗീതം വയലുകളിൽ അലയടിക്കുന്നു. അതുപോലെ ഈ പെൺകുട്ടികളുടെ കളിതമാശകളും മൂളിപ്പാട്ടും ഏറെ നേരം ഒഴിഞ്ഞ വയലുകളിൽ നിറഞ്ഞു നിൽക്കുന്നു.